ഹിമാലയൻ ഫോർഡബിളിന്റെ സൗണ്ട് ഇങ്ങനെയാണോ കേൾക്കുന്നത്? നമ്മളിപ്പോൾ കേട്ട ആ ഒരു സൗണ്ടിന് കാരണമെന്ന് പറയുന്നത് ഇംപ്രോപ്പർ വാൽവ് അഡ്ജസ്റ്റ്മെന്റ് കൊണ്ടുവന്ന തേയ്മാനമാണ്. ഞാനത് കാണിച്ചു തരാം. ഈ കാണുന്ന ടാപ്പറ്റിലും അൺഈവൻ വെയർ വന്നിട്ടുണ്ട്. നോക്കിയേ, ഈ കാണുന്ന വാൽവിൽ വന്നേക്കുന്ന ഈ ഗ്രൂ കണ്ടോ? ശരിക്കും ഇത് ഫ്ലാറ്റ് സർഫസ് വരേണ്ടതാണ്. ഇവിടെ ഇതിപ്പോ ഇൻലെറ്റ് വാൽവിന്റെ ഗ്രൂവും അതുപോലെ ഇപ്പുറത്തെ എക്സോസ്റ്റ് വാൽവിനും ഗ്രൂ വന്നിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ ഇത് സോൾവ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ നോയ്സ് പൂർണ്ണമായിട്ടും ഇതിൻ്റെ അകത്ത് നിന്ന് മാറ്റാൻ പറ്റും.